വെയിറ്റ്. വല്ലപ്പോഴും ഒരിക്കൽ കിട്ടുന്ന വെക്കേഷൻ ടൈം ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കാൻ, ന്യൂലി വെഡഡ് കപ്പിൾസിന് റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എക്സ്പ്ലോർ ചെയ്യാനും വളരെ ശാന്തമായ ഒരു റിട്ടയർമെന്റ് ലൈഫിനും. Hey here, welcome to an unforgettable journey of luxury and tranquility at Sapphire Club Beach Villa. Dulux double rooms with a sea view, Dulux queen rooms, standard rooms and single rooms. ഏത് വെറൈറ്റി ഓഫ് റൂംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ആയുർവേദിക് സ്പാ എക്സ്പീരിയൻസ് ചെയ്യണോ? അതും സെറ്റ് ആണ്. യോഗ ആൻഡ് മെഡിറ്റേഷൻ വിത്ത് എ സീ വ്യൂ ഹാൾ. കേരളത്തിന്റെ ചരിത്ര പൈതൃക നഗരങ്ങളോട് ചേർന്ന് ഒരു അടിപൊളി ബോട്ട് യാത്ര. വൈപ്പിൻ, മുസിരിസ്, വല്ലാർപാടം തുടങ്ങി തോമസ് ലീഹ ആദ്യമായി വന്നിറങ്ങിയ ചരിത്ര നഗരങ്ങളോട് ചേർന്നുകൊണ്ട് ഒരു ഉല്ലാസയാത്ര വിത്ത് എ സ്പെക്ടാക്കുലർ സീ ഫുഡ്. അത് മാത്രമല്ല, അഡ്വഞ്ചറസ് വാട്ടർ സ്പോർട്സ്, കയാക്കിംഗ്, ബനാന റൈഡ് തുടങ്ങി എല്ലാവിധ അഡ്വഞ്ചറസ് സ്പോർട്സും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം ആഘോഷമാക്കാൻ സഫയർ ക്ലബ് ചെറായി ബീച്ച് വില്ല നിങ്ങൾക്കായി ഒരു അവസരം ഒരുക്കുന്നു. ഫോർ മോർ ഡീറ്റെയിൽസ് കണക്ട് വിത്ത് us. സഫയർ ക്ലബ് ചെറായി ബീച്ച് വില്ല.